കൃഷിയുടെ കാഴ്ചയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന പുറ്റടി എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ പുറ്റടി എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ വരാനുള്ള ഒരു കാരണം, നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ ഈ പിണ്ണാക്ക പുളിപ്പിച്ച് നമ്മൾ ഏലത്തിന് ഒഴിക്കുന്നതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ പല പ്രേക്ഷകരും പിണ്ണാക്ക് എവിടെ കിട്ടും, അതിൻ്റെ മിച്ചായിട്ടുള്ള അല്ലാതെ ഒറിജിനലായിട്ടുള്ള പിണ്ണാക്ക് എവിടെ കിട്ടും, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അപ്പോൾ നമ്മൾ ആ സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു. അവിടെ പോയി അവർ പിണ്ണാക്കൊക്കെ വാങ്ങി ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ധാരാളം ആൾക്കാർക്ക് ഇനിയും ഈ മിക്സ് പിണ്ണാക്ക് പൊടിച്ചതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന സ്ഥലങ്ങൾ നമ്മുടെ പ്രദേശത്തില്ല. അപ്പം സെപ്പറേറ്റ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അപ്പോൾ അവിടെ മില്ലില്ല. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന പിണ്ണാക്ക് നമ്മുടെ ആവശ്യാനുസരണം ഏത് എത്ര ഘടകങ്ങൾ ചേർക്കണം, ചിലപ്പോൾ 4 ഐറ്റം മതിയായിരിക്കും, ചിലപ്പോൾ 8 ഐറ്റം മതിയായിരിക്കും, ചിലപ്പോൾ 12 ഐറ്റം വേണം. അങ്ങനെ നമുക്ക് പൊടിച്ചു തരുന്ന ഒരു മില്ലാണ് നമ്മുടെ പുറ്റടിയിലുള്ള സെൻറ്റ് മേരീസ് മില്ല്. അപ്പോൾ ആ മില്ലിലേക്കാണ് നമ്മൾ ചേർന്നിരിക്കുന്നത്. പിണ്ണാക്ക് എങ്ങനെയാണ് നമ്മളത് പൊടിച്ചു തരുന്നതെന്നും അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ തരത്തിലാണ് തരുന്നതെന്നുള്ളത് നമുക്കതിൻ്റെ നടത്തുന്ന ആളിനോട് നമുക്ക് ചോദിക്കാം. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. എൻ്റെ പേര് ഇങ്കാച്ചൻ, വീട് ചെല്ലാർകോവിൽ. എനിക്ക് ചെല്ലാർകോവിലൊരു മില്ലുണ്ട്, പുറ്റടിയിലും ഉണ്ട്. ഈ പുറ്റടിയിലാണ് കൃഷി കാർഷിക പിണ്ണാക്കുകളെല്ലാം ആയിട്ട് നമ്മൾ വ്യാപാരവും എല്ലാം കൂടുതൽ എല്ലാ ഐറ്റവും ഇവിടെയാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ കാർഷിക പിണ്ണാക്കുകളെല്ലാം പൊടിച്ച് ആൾക്കാരുടെ താല്പര്യപ്രകാരം അല്ലെങ്കിൽ നമ്മൾ അവരാവശ്യപ്പെടുന്ന സൈസ് പിണ്ണാക്കുകൾ നമ്മൾ പൊടിച്ചു കൊടുക്കുന്നല്ലേ. അതൊക്കെ എല്ലാ ഐറ്റവും ഉണ്ട്, 8 കൂട്ടം പിണ്ണാക്കുകൾ തന്നെ. അത് അങ്ങനെ ഐറ്റം ഐറ്റം ആയിട്ട് നമ്മളതിലുണ്ട്. പിന്നെ എല്ലാം കൂടെ കൂട്ടി പൊടിച്ച ഒരു മിശ്രിതം നമ്മുടെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ആൾക്കാർ വന്നാൽ നമുക്ക് കൃഷിക്ക് ആവശ്യമുള്ള സാധനം അവരുടെ ആവശ്യാനുസരണം നമ്മൾ പൊടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സ് അല്ലാതെ അതാണ് എനിക്കും താല്പര്യം. ആൾക്കാർക്കും താല്പര്യം അതായിരിക്കും. സാധനം കണ്ടെടുത്ത് പൊടിച്ചുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ ഒരു സംതൃപ്തി. അപ്പോൾ ഈ പിണ്ണാക്ക് സാധാരണ വന്ന് എങ്ങനെ ആൾക്കാർ വാങ്ങിക്കുന്നത്? നമ്മൾ എല്ലാ ഐറ്റം പൊടിച്ച് വാങ്ങിക്കണം അല്ലെ? കുറേ ഐറ്റം കുറേ ഐറ്റം, ചിലർക്ക് 3 ഐറ്റം മതിയായിരിക്കും, ചിലർക്ക് 2 മതിയായിരിക്കും, ചിലർക്ക് 8 കൂട്ടം വേണം, ചിലർക്ക് 16 ഐറ്റം വേണം. അങ്ങനെയൊക്കെ ആൾക്കാർ പല വെറൈറ്റിയിലാണ്. അപ്പോൾ നമ്മുടെ നിർദ്ദേശം അല്ല അല്ല കൃഷിക്കാർ വന്ന അവരുടെ താല്പര്യപ്രകാരം അവരുടെ ഏത് താല്പര്യപ്പെടുന്നു അത് നമ്മൾ കൊടുക്കും. നമ്മൾ കൊടുക്കും അങ്ങനെ അല്ലേ. അങ്ങനെ നമ്മൾ ഈ പിണ്ണാക്കുകളെ നമ്മൾ പൊടിച്ച് നമ്മൾ തന്നെ ഇങ്ങനെ ബ്രാൻഡ് നെയിമിൽ വല്ലതും അങ്ങനെ ചെയ്യുന്നുണ്ട്? ആ, ബ്രാൻഡഡ് ആക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ ചാക്കുകളൊക്കെ വന്നതേ ഉള്ളൂ. ഉടനെ അടുത്ത പൊടിക്കുന്നതെല്ലാം ബ്രാൻഡഡ് ചാക്കിനകത്ത് തന്നെയായിരിക്കും കൊടുക്കുന്നത്. പിണ്ണാക്കുകൾ നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തും. ഇത് ഒരു ഐറ്റം ഒന്ന് പറയാം. ഇത് പൊങ്കം പിണ്ണാക്ക് അതായത് നമ്മുടെ മരോട്ടി പിണ്ണാക്കെന്നും ഇതിന് പറയുന്നു. രണ്ടല്ല, ഒരു പിണ്ണാക്ക് തന്നെയാണ്. ഓക്കെ, അതെ. ഇത് മുത്തുപിണ്ണാക്ക് ചില എല്ലാവർക്കും സാധാരണ കൃഷിക്കാർക്കും തന്നെ അറിയില്ല മുത്തുപിണ്ണാക്കും ആവണക്കം പിണ്ണാക്കും ഒന്നാണെന്നുള്ളത്. രണ്ടും ഒന്നാണ്. അതങ്ങനെ. പിന്നെ ഇത് ഇത് പൊങ്കം പിണ്ണാക്ക്. പൊങ്കം ഇത് നല്ല ഭയങ്കര കട്ടുമണമാണ്. നല്ല ഇട്ട് ഈ ചെടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്, അതറിയാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതെ. ഇത് പൊങ്കം. പിന്നെ വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്ക് പൊടി നല്ല നൈസായിട്ട് പൊടിച്ചേക്കുന്നതാണ്. നല്ല ഗുരു നമ്മൾ ആന്ധ്ര തമിഴ്നാട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ തന്നെ പൊടിച്ചേക്കുന്നതാണ്. ഈ മിഷനിലാണ് നമ്മൾ ഗുരുവിരിപ്പുണ്ട്. ഗുരു ഇഷ്ടംപോലെ ഉണ്ട്. അതങ്ങനെ. പിന്നെ ഇത് തേങ്ങാപ്പിണ്ണാക്ക്. തേങ്ങാപ്പിണ്ണാക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് കൃഷിക്ക് ചേർക്കുന്നുണ്ട് ആൾക്കാർ. ഇഷ്ടംപോലെ ചേർക്കുന്നുണ്ട്. നല്ല ഇതാണ്, ചെടിക്ക് നല്ല കറുപ്പ് കിട്ടി നല്ലതായിട്ട് വരുന്ന നല്ല റിസൾട്ടാണ് ആൾക്കാർ പറയുന്നത്. ചെറിയൊരു അളവായിരിക്കും. നമ്മൾ കണ്ടമാനം ചേർക്കാറില്ല. വെപ്പിണ്ണാക്കിന് അത്രയും ഫലമില്ല. അതങ്ങനെ. പിന്നെ ഇതൊരു മുത്തുപിണ്ണാക്കിൻ്റെ, അത് ആവണക്കം പിണ്ണാക്കിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ശരി, നല്ല റിസൾട്ടാണ്. മുത്തുപിണ്ണാക്കിൻ്റെ വേറൊരു ഐറ്റം. ഇത് പിണ്ണാക്കല്ല, ഇതൊരു പൊടിയായിട്ടാണ് വന്നേക്കുന്നത്. അത് വേപ്പിൻ്റെ പരിപ്പാണ്, അതിൻ്റെ തൊലി കളഞ്ഞുള്ള സാധനമാണ്. അത് വളരെ അപൂർവമായിട്ട് കിട്ടുന്നതാണ്, എങ്കിലും നല്ല റിസൾട്ടാണ്. ഒറ്റ കുരു പോലും വേസ്റ്റില്ല. ഇല്ല, എല്ലാം നല്ല കറക്റ്റ്. ഇതിനെന്തായാലും വില കൂടുതൽ വരും. വില കൂടുതലാണ്. മറ്റു പിണ്ണാക്കുമായിട്ട് വരുമ്പോൾ വില വ്യത്യാസം. അത് ഞാൻ ഒന്ന് പറഞ്ഞ് പൊട്ടിച്ച് കാണിച്ചു. എണ്ണയൊക്കെ വരുന്നത് എൻ്റെ പരിപ്പുകൾ ഞാൻ കാണിച്ചതാണ്. അതിൻ്റെ അകത്തെ പരിപ്പാണ്, ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇതിലിച്ചിരി വലിയ കിട്ടി ഞെരടി കഴിയുമ്പോഴത്തേക്കും എണ്ണ ചാടി വരുന്ന എണ്ണമയ എണ്ണ നല്ല തേൻകാട്ട് പോലെ വരുന്നുണ്ട്. ഇനി അടുത്തൊരു പിണ്ണാക്ക് പരുത്തി പിണ്ണാക്ക്. ഇതും കൃഷിക്കാർ ഉപയോഗിക്കുന്നു. ഇത് കൃഷിക്കാർ വളരെ അറിയാവുന്ന ഒരു ഇത് തന്നെ അടുത്ത് കൊണ്ടോ ഉപയോഗിക്കുന്നവരുണ്ട്. അല്ലാതെ കൂട്ടി ഇത് പലത് കൂട്ടിയിട്ട് പിടിച്ച് കൊണ്ടുവന്നവരുണ്ട്. ഇത് കാൽസ്യം കൂടുതലുണ്ട്. കാൽസ്യം കൂടുതലാണ്. കാൽസ്യം കൂടുതലുണ്ട്. പിന്നെ ഉലുവ ഉലുവ ഇത് ആൾക്കാരുടെ അടുത്ത് ചെറിയ കളർ വ്യത്യാസമുണ്ട് അല്ലേ? ഫസ്റ്റ് ക്വാളിറ്റി അല്ല, സെക്കൻഡ് ക്വാളിറ്റി. സെക്കൻഡ് ക്വാളിറ്റി ആകുണ്ട്. ഭയങ്കര വിലയാണ്, വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നത്. മതി ഇത് മതി ഇത് മതി ഇത് മതി. ഇതും ആൾക്കാർ ധാരാളമായിട്ട് വാങ്ങിച്ച് പൊടിച്ച് എടുത്തുകൊണ്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അടുത്ത മുതിര മുതിര ഇതും ആൾക്കാർ ഇതിൻ്റെ ചേർക്കുന്നു. എല്ലാ എല്ലാ ഐറ്റവും എടുത്ത് കൂടെ ഇത് എന്നാ ഇത് പ്രോട്ടീൻ കണ്ടന്റ് ആണ്. അതുകൊണ്ട് മുതിര രണ്ടായിട്ടുണ്ട് അല്ലേ? മുതിര രണ്ടായിട്ടുണ്ട്. കറുപ്പുണ്ട്, വെളുപ്പുണ്ട്. ചെറിയ വ്യത്യാസം കാണുമായി. ഇത് ഹൈബ്രിഡാണ്. മറ്റേ കറുപ്പ് ഇത് നോർമലി ഉള്ളതാണ്. ഓ ശരി. നോർമലി ഉള്ളതാണ് കറുപ്പ്. കറുപ്പ് പക്ഷെ കറുപ്പാണ് നമുക്ക് ഇത് നമുക്ക് കഴിക്കാനും നല്ലതാണ്. അതെ അതെ അതെ. പിന്നെ നമ്മുടെ അത് എള്ളുംപിണ്ണാക്ക് ഇതും ആവശ്യത്തിന് ആൾക്കാരെടുത്ത് ഇതിൻ്റെ എല്ലാം കൂടുതൽ മിക്സ് എല്ലാം കൂടുതൽ കൂട്ടിയെടുത്ത് പൊടിക്കാറുണ്ട്. നല്ല നല്ല കണ്ട നല്ല നല്ല കട്ടിയുള്ളതാണ്. അത് പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് വേണം. പിന്നെ കടലപ്പിണ്ണാക്ക്. പിന്നെ കടലപ്പിണ്ണാക്ക് നല്ല നല്ല കടലപ്പിണ്ണാക്കാണ്. ഞാൻ ഈ കുറഞ്ഞ പിണ്ണാക്ക് എടുക്കാറില്ല, കട്ടി കുറഞ്ഞത്. അപ്പം നമ്മൾ കുറഞ്ഞെടുത്താൽ ക്വാളിറ്റി ക്വാളിറ്റി കുറഞ്ഞു പോകും. അപ്പം ഇതിപ്പം മറ്റേ പിണ്ണാക്ക് ഒരു കിലോ ചേർക്കേണ്ട അടുത്ത് ഇത് അരക്കിലോ ചേർത്താലും ഓ ശരി നല്ലതാണ്. അതാണ് ഈ പിണ്ണാക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏറെക്കുറെ എല്ലാം നമ്മൾ പിന്നെ മഞ്ഞൾ പൊടി പിന്നെ മഞ്ഞൾ പൊടി അല്ലേ? മഞ്ഞൾ പൊടി ഇത് ഇവിടുത്തെ മഞ്ഞൾ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല. നമ്മൾ മഞ്ഞൾ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇവിടെ തന്നെ പൊടിച്ചു. ഇത് ആൾക്കാർ കഴിക്കാനും കൃഷിക്കും ഒക്കെ ഉപയോഗിക്കുന്നത് ഇത് തന്നെ മഞ്ഞൾ. ഈ ഈ മഞ്ഞൾ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചത്. ആൾക്കാർക്ക് കൊടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർ സംതൃപ്തരാണ് കൊണ്ടുപോയിട്ട്. ഇത് വേപ്പം പിണ്ണാക്ക് കേട്ടോ. വേപ്പം കുരു വേപ്പം കുരു വേപ്പിൻ്റെ കുരു വേപ്പം കുരു ആ ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ആയിട്ട് കളക്ട് ചെയ്ത് നല്ല ഉണങ്ങി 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 ഉണ നല്ല ഉണങ്ങി ഒരു വർഷത്തേക്ക് വേണ്ടി ഉള്ള പോലെ ഡ്രൈ ആക്കിക്കൊണ്ട് വെച്ചേക്കണം. ഓ ശരി. പിന്നെ എൻ്റെ ഒരു ഇതാണ് ഈ എല്ലാ പിണ്ണാക്കുകളും എല്ലാം കൂടെ കൂട്ടി ഈ പയറുവർഗ്ഗങ്ങളെ മുതിര അങ്ങനെല്ലാം കൂടെ കൂട്ടി ഉള്ളൊരു പൊടിയാണിത്. ഞാനിവിടെ നമ്മുടെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. ശരി. മിക്സ് പിണ്ണാക്ക് 21 ഐറ്റം ഉണ്ട് ഇതിനകത്ത്. അതാണ് ഇപ്പോൾ നമ്മുടെ ഈ ചാക്കൊക്കെ ഈ ചാക്കിനകത്തൊക്കെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പയറുവർഗ്ഗങ്ങളെല്ലാം വരും. മെയ്സ് അങ്ങനെ മെയ്സ് കാലിത്തീറ്റയ്ക്കകത്ത് വരുന്ന ഐറ്റമൊക്കെ വരാറുണ്ട്. വൻ പേര് ചെറുപേർ ഉഴുന്ന ചുണ്ടം കടല മുതിര പിന്നെ മെയ്സ് ചോളം കമ്പ് എല്ലാ ഐറ്റവും എല്ലാ ധാന്യങ്ങളും പിണ്ണാക്കൂടെ ചേർത്ത് പൊടിച്ചേക്കുന്നു. എട്ട് കൂട്ടം പിണ്ണാക്ക് നമുക്ക് കിലോയ്ക്ക് ഇത് നമ്മളിപ്പം വിൽക്കുന്നത് 37 രൂപ കിലോ. കിലോ ഒരു ചാക്കിന് 1850 1850 അത് ചില്ലറയാണെങ്കിലും എല്ലാം നമ്മളതിൻ്റെ ഉൽപ്പന്നം ആയതുകൊണ്ട് എല്ലാം ഒരേ വില തന്നെയാണ്. ഏലത്തിൻ്റെ പിണ്ണാക്കുകളാണ് അത് ഇതിനകത്ത് ചേർക്കേണ്ടതാണ്. എടുത്ത് പൊടിച്ച് പൊടിക്കേണ്ട ഐറ്റമാണ്. ഉരുളായിട്ട് തന്നെ സാധനമായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് പൊടിക്കണം. എടുത്തതിന് കൂടുതൽ മിക്സ് ചെയ്യുമ്പോൾ എടുത്താൽ മതി. അതെ അതെ. അവിടെ ഇരിക്കുന്ന അതെല്ലാം ആ പിണ്ണാക്കുകളാണ്. എല്ലാം ഇവിടെ കുറച്ച് നമ്മൾ ഗോഡൌണിൽ നിന്ന് എടുത്ത് കൊണ്ടുവെക്കുന്നത് തൽക്കാലത്തേക്ക് ഉള്ള മാത്രം എടുത്ത് വെക്കാറുണ്ട്. ഈ മെയ്സ് ഒക്കെ ഉണ്ടല്ലോ. മെയ്സ് ഉണ്ട്, ചോളം ഉണ്ട്, അതെല്ലാം അത്യാവശ്യം ഐറ്റംസ് എല്ലാം. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ഐറ്റവും നമ്മുടെ ഉണ്ട്. അവരുടെ ആവശ്യാനുസരണം എടുത്ത് നമ്മൾ പൊടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൃഷിക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ആവശ്യത്തിനുള്ള സാധനം വന്നാൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ടോ? സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. പിന്നെ കൂടുതൽ അളവിലൊക്കെ വേണമെങ്കിൽ ടണ്ണ് കണക്കിനൊക്കെ വേണമെങ്കിൽ ഒരു ദിവസത്തെ ഒരു ഗ്യാപ്പ്, ഒരു ദിവസത്തെ ഗ്യാപ്പ്, ഒരു ദിവസത്തെ ഗ്യാപ്പിൽ എത്ര ടണ്ണ് വേണേലും നമുക്ക് കൊടുക്കാം. കൊടുക്കാനുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മൾ 10 ടണ്ണോ 15 ടണ്ണോ 20 ടണ്ണ് വേണേലും ഒരു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. ഞാൻ അഞ്ഞൂറ് കിലോ ഒക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പറ്റും. ടണ്ണ് കണക്കിന് ഇപ്പോൾ 5 ടണ്ണോ 10 ടണ്ണോ ഒക്കെ വേണമെങ്കിൽ ഒരു ദിവസത്തെ ഗ്യാപ്പ് വേണം. ഒടിച്ച് വരുന്ന ഇതുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എനിക്കൊരു പ്രശ്നം ഗ്യാപ്പ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രായം വീട്ടിൽ തന്നെ അരി പൊടിയും മുളക് പൊടി അതും കാലിത്തീറ്റയൊക്കെ പൊടിക്കും. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ആ ആൾക്കാർ വരുമ്പോഴത്തേക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഒരു ഗ്യാപ്പ് പറഞ്ഞ് ഒരു കൂടുതൽ വേണമെങ്കിൽ. ഇത് കൂടുതൽ വൈകിട്ടാണ് പൊടിക്കുന്നത് അല്ലേ? പകല് ആവശ്യക്കാർക്ക് ഇപ്പം 10-500 കിലോ ഒക്കെ ഉണ്ട്, പെട്ടെന്ന് അങ്ങ് പൊടിച്ചു കൊടുക്കും. അപ്പുറത്തെ പ്രസാദം ഉള്ളതുകൊണ്ടാണ് ഉള്ളതുകൊണ്ടാണ് കാലിത്തീറ്റയും മുളക് പൊടി മല്ലിപ്പൊടി അരിപ്പൊടി അതെല്ലാം ഫ്ലവർ മില്ലായിട്ട് തന്നെ തൊട്ടടുത്ത മുറിയിൽ നമുക്ക് അതൊന്നും കാണാമല്ലോ. അത് കാണാം, ഒരു കുഴപ്പമില്ല.
അപ്പം നമുക്ക് ഈ മില്ലല്ലേ ഈ അതുണ്ടല്ലോ നമ്മൾ എന്നാക്കി നമ്മൾ പൊടിച്ചിട്ട് ഇതിനകത്ത് നമ്മളിപ്പോൾ കാലിത്തീറ്റ പൊടിക്കും മുളക് മുളക് മല്ലി അരി ഗോതമ്പ് അങ്ങനെയുള്ള ഐറ്റം എല്ലാം നമ്മൾ ഇവിടെ പൊടിക്കും. ഓരോത്തിനും ഓരോ മെഷീനാണ്, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ഏലത്തിൽ ചേർക്കുന്ന ഉലുവ പയർവർഗ്ഗങ്ങൾ അങ്ങനെയെല്ലാം ഈ മെഷീനെ പൊടിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ചേർക്കുന്നത്. മറ്റുമുള്ള പിണ്ണാക്കിൻ്റെ കൂടെ ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം പൊടിച്ച് ചേർത്ത് കൊടുക്കും. ഇവിടെ പൊടിച്ചിട്ട് അതിൽ ചേർക്കും. ആ മെഷീനെ പൊടിച്ച് കഴിഞ്ഞാൽ തരി കൂടുതൽ ഇതാകുമ്പോൾ വളരെ നൈസായിട്ട് നമ്മൾ പൊടിച്ച് അപ്പോൾ ലേച്ച് ചേരാൻ എളുപ്പം ചേർക്കാൻ എളുപ്പം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഈ അരി ഗോതമ്പങ്ങളുടെ സാധനങ്ങളെല്ലാം പൊടിച്ച് നമ്മൾ വറുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. വറുത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അരിപ്പൊടി മല്ലി മീറ്റ് മസാല ഗരം മസാല അങ്ങനെയുള്ള എല്ലാം അങ്ങനെയുള്ള പൊടി എല്ലാം പൊടിച്ച് പാക്ക് ചെയ്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ പിണ്ണാക്ക് വേറെ സെക്ഷൻ ചെയ്യുന്നു, ഇത് വേറെ സെക്ഷൻ വേറെ ബാക്കായിട്ട്. അതുപോലെ തന്നെ മെയ്സ് പൊടി ആൾക്കാർ കഴിക്കാം, പഴയ നമ്മൾ മെയ്സ് കഴിക്കുകയായിരുന്നു, അതൊക്കെ നമ്മളിവിടെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടത് കുത്തി പൊടിച്ച് വറുത്ത് പാക്ക് ചെയ്ത് നമ്മൾ വിൽക്കുന്നു. അങ്ങനെ വിൽക്കുന്നു. എല്ലാ ലൈസൻസുകളും ഉണ്ട്, പാക്കിംഗ് ലൈസൻസുകളും എല്ലാം പഞ്ചായത്തിൻ്റെ തൊട്ട് എല്ലാ ലൈസൻസുകളോടു കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാ നിയമാനുസൃതം എല്ലാം നിയമാനുസൃതം. അതായത് പിന്നെ ഒരു പ്രത്യേകം ഞങ്ങളെ പ്രത്യേകത ഞങ്ങൾ പൊടിക്കാത്തൊരു സാധനം ഞങ്ങളിവിടെ വിൽക്കുന്നില്ല. ഓ ഇല്ല, ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പാക്കിങ്ങാണേലും നമ്മുടെ തന്നെയാണ്, നമ്മുടെ തന്നെയാണ് സാധനം. ഇതെല്ലാം നമ്മളിങ്ങനെ പൊടിച്ച് പൊടിച്ച് ഇവിടെ പാക്ക് ചെയ്ത് അങ്ങനെ ലേബലോടുകൂടി നമ്മൾ വിൽക്കും. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ സാധനം കൊണ്ടുവന്നാൽ നമ്മൾ പൊടിച്ച് കൊടുക്കും. ഒന്നും നമ്മൾ പൊടിക്കുന്ന സാധനം മാത്രമേ നമ്മളിവിടെ വിൽക്കുന്നു കാലിത്തീറ്റ ആണെങ്കിലും വേപ്പിൻ പിണ്ണാക്കാണേലും മിക്സഡ് പിണ്ണാക്കാണേലും അരിപ്പൊടി ആണേലും മുളക് ആണേലും മല്ലി ആണേലും എന്തെല്ലാം ഐറ്റം കാപ്പി എല്ലാം നമ്മുടെ തന്നെ പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. വേറെ ഇടത്തുനിന്നും പൊടിച്ച് കൊണ്ടുവന്നിട്ട് വിൽക്കുന്നില്ല. പുതിയ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ഈ മിക്സ് പിണ്ണാക്കിനെ പറഞ്ഞായിരുന്നു. നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒരു 10-20 ദിവസത്തിനുള്ളിൽ അതിൻ്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബ്രാൻഡലാക്കുന്നതിൻ്റെ പേര് അതിൻ്റെ സിമ്പൽ എല്ലാം വേണമല്ലോ, വേണം. അതെല്ലാം ഞങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ അടുത്ത ഒരു 10-20 ദിവസത്തിനുള്ളിൽ അത് നമുക്ക് ബ്രാൻഡഡാക്കി പുതിയ ചാക്കിനകത്ത് പുതിയ പ്രോഡക്റ്റ് വരും. അപ്പോൾ നമ്മുടെ കൃഷിക്കാർക്ക് വേണ്ടി നല്ലൊരു പ്രോഡക്റ്റ് പ്രോഡക്റ്റ് പ്രതീക്ഷിക്കാം എല്ലാം 10-21-22 ഐറ്റം കൂട്ടി ഐറ്റം മാത്രമല്ല അതിൻ്റെ മുതിര പയർവർഗ്ഗങ്ങൾ നമ്മുടെ സീക്രട്ട് ആണ്. അത് സീക്രട്ട് ആണ്, നമ്മുടെ എല്ലാം ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ബിസിനസ് സീക്രട്ട്. അതെ അതെ, ബിസിനസ് സീക്രട്ട്. എന്നാ ആളും കൃഷിക്കാർക്ക് ഗുണമായിരിക്കും തീർച്ചയായിട്ടും. നല്ല പ്രയോജനമുള്ള നല്ല ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. പ്രൊഡക്റ്റ് ഉടൻ ഉണ്ടാവും. അതിൻ്റെ പാക്കിങ് സിസ്റ്റം ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. വലിയ താമസമില്ലാതെ തന്നെ ആയിക്കോളും. അപ്പം നമുക്ക് നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ പുതിയ പ്രൊഡക്റ്റ് നമുക്ക് നിർമ്മാണവും അതിൻ്റെ പ്രോസസ്സിങ്ങും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് നിങ്ങളെ പരിചയപ്പെടുന്നതായിരിക്കും. മില്ലിലെ ഏറ്റവും വലിയ സഹായികളാണ് എൻ്റെ ഇടങ്കയും വലങ്കൈകളാണ് ഇവർ രണ്ടുപേര്. ഒരാൾ സുര, ഒരാൾ ഗീതമ്മ, വേറെ രണ്ടുപേരുണ്ട്. അവർ ചെല്ലാർകോയിലും മില്ലിലാണ്. ശരി, അത്യാവശ്യമുള്ള സമയത്ത് ഇങ്ങോട്ട് വരും. അങ്ങോട്ട് വരും. ഇവരെ ചിലപ്പോൾ അങ്ങോട്ടും വിടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങോട്ട് ചേഞ്ച് ചെയ്ത് ഇവരിവിടെ തന്നെ ഉള്ളവരല്ല. ഒരാൾ ചെല്ലാർകോയിൽ വരെ, ഒരാൾ പുറ്റരിക്കാരൻ തന്നെ. എപ്പോഴും എൻ്റെ സ്വന്തം സഹചാരികളാണ് ഇവിടെ. ഇവരാണ് നമ്മുടെ ബലം. അപ്പം നമുക്ക് ഇങ്ങനെ ഫാമിലിയെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ. ഓക്കെ. ഭാര്യ, 4 മക്കള്. മക്കൾ ഒരാൾ പി ജി കഴിഞ്ഞു, ഒരാൾ നേഴ്സാണ്, ഡൽഹി ജോലിയാണ്, ഇപ്പം വീട്ടിൽ ഉണ്ട്. രണ്ടാമത്തെ ആള്, മൂന്നാമത്തെ ആള് പ്ലസ് ടു പഠിക്കുന്നു. 4-ാമത്തെ മോൻ, അവൻ 8-ാം ക്ലാസ്. അതാണ് നമ്മുടെ വീട്ടിൽ വിശേഷം. ഭാര്യ ചെല്ലാറുവല്ലേ മില്ലും പറമ്പും വീടും ഒക്കെ ആയിട്ട് കഴിയുന്നു. അവിടെ തന്നെ കഴിയുന്നു. എൻ്റെ മേൽനോട്ടം അവിടെ, മേൽനോട്ടം അവിടെ. ഇവിടുത്തെ മില്ലിലെ കാര്യം നോക്കുന്നത് ഞാനും. അങ്ങനെയൊക്കെ കൃഷിയുടെ കാഴ്ചയുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഇവരുടെ മില്ലിൻ്റെ ഈ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മളെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ അവരുടെ പ്രോഡക്റ്റ്, അതായത് നമുക്ക് കിട്ടുന്ന മിക്സ് പിണ്ണാക്കുകൾ, അതുപോലെ തന്നെ നമുക്ക് പിണ്ണാക്കൾ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു. പിന്നെ അവരുടെ ഒരു പുതിയ പ്രോഡക്റ്റ് വരുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ച ഇതിൻ്റെ ഓണർ ഇങ്കാച്ചനും അവരുടെ മറ്റ് സ്റ്റാഫ് അംഗങ്ങൾക്കും കൃഷിയുടെ കാഴ്ചയുടെ പ്രേക്ഷകർക്കും വേണ്ടി നന്ദി അറിയിക്കുന്നു.